ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലായ സാധനമൊന്നുമല്ല, ചിക്കൻ കറിയാണ്. നമ്മുടെ വീട്ടിലുള്ള സ്റ്റോക്കുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്കുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റിൽ കുക്ക് ചെയ്യാനായിരിക്കുമല്ലോ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകുക. അപ്പം അങ്ങനത്തെ ഒരു കുക്കിങ്ങാണ് കേട്ടോ. ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിന് നല്ല വെറൈറ്റി മസാലയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലെപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിത് എണ്ണ ഒഴിച്ചിട്ട് ചട്ടി ചൂടാക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ സമയം കൊണ്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടിയുടെ കോലം അടുക്കളത്തെ കോലമൊന്നും കണ്ടിട്ട് ആരൊന്നും പറയണ്ട, കാരണം ഞാൻ ഇവിടെ ഉച്ചത്തേക്ക് ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ എന്തായാലും എനിക്കൊരു ഒരു നമ്മുടെ വീട്ടിൽ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന സാധനമല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. കാരണം നോർമൽ രീതിയിൽ ഉണ്ടാക്കുന്ന കുക്കിംഗ് ആണല്ലോ ഒട്ടുമിക്ക ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടം ഉണ്ടാവുക. അത് വിചാരിച്ചിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളത് എണ്ണയൊക്കെ ഒഴിച്ച് ചട്ടി ചൂടാക്കിയതിന് ശേഷം ഫസ്റ്റ് കറിവേപ്പില ഇട്ട് മൂപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയുള്ളി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുത്തു. എന്നിട്ട് സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. സവാള പെട്ടെന്ന് മൂത്ത് വരാൻ നമ്മൾ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചാൽ മതി എന്ന് പറയുന്നേക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടെടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മുടെ മസാല പരിപാടികളാണ്. അപ്പം ഞാനിത് വീഡിയോ ഒന്ന് വിചാരിച്ച് എടുത്തതായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അളവും കാര്യം എൻ്റെ കുക്കിങ്ങിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചിക്കനിലേക്ക് ഇടേണ്ടത്. അപ്പോൾ എനിക്കൊരു കൈ കൊണ്ട് കുക്കും ചെയ്യണം, മറ്റേ കൈ കൊണ്ട് ഫോണും പിടിക്കണം എന്നുള്ളതുകൊണ്ട് ചെറിയൊരു കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും അതിലിട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ തീരെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ഇല്ലാതെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അടി പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര മസാല ഇട്ടിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ എന്താ ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഒന്നും വിതറി കൊടുക്കുക, മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചൂടോടെ അടച്ച് വയ്ക്കാം. നമ്മുടെ ചിക്കൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.